അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഉംദ സബഖ് 246. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വആലിഹി വസ്ഹാബിഹി അഹ്ലി സ്ദിഖി വൽ വഫാ. അല്ലാഹുമ്മ കുല്ലനാ മുഈനൻ വമുസ്ഇഫാ വബവ്വിനാ മിനൽ ജന്നത്തി ഗുറഫ. അല്ലാഹുമ്മ ർസുഖ്നാ ബിജാഹിഹി ഇൻദ ഖബൂലൻ വഇസ്സൻ വശറഫ. അമ്മാ ബഅദ്, അള്ളാഹു റബ്ബുൽ ഇജ്ജത്ത് ഇരുലോക വിജയികളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ഉസ്താദ്, മഷായിഖ്, മാതാപിതാക്കൾ, കുടുംബം, മുസന്നിഫീങ്ങൾ, ദുആ കൊണ്ട് ഏൽപ്പിച്ച എല്ലാവരെയും നാളെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജിവാറിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇൽമിലും അമലിലും ദർസിലും സമയത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്തും റിളയും കബൂലിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഓതിയ ഫാത്തിഹ അള്ളാഹുമേൽ പറയപ്പെട്ടവരിലേക്ക്, മഷായിഖിലേക്ക്, മുസന്നിഫിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരുടെ ഉഖറവിയായ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഇന്ന് നമുക്ക് ഓതാനുള്ള ഭാഗം ജുമായുടെ ഏതാനും സുന്നത്തുകളാണ്. വയുന്തബു, സുന്നത്താക്കപ്പെടും, ലി മുരീദിഹ, അതിനെ ഉദ്ദേശിച്ചവന്. ലി മുരീദിഹ, ലി മുരീദിഹ പറഞ്ഞാല് ജുമയെ ഉദ്ദേശിച്ചവന് സുന്നത്താക്കപ്പെടും. അൻ യഗത്തസില, അവന് കുളിക്കൽ സുന്നത്താണ്. എന്ത ദഹാബി, അവന് പോകുന്ന സമയത്ത് വെള്ളിയാഴ്ച പള്ളി പോകാൻ കരുതിക്കണമെങ്കിൽ കുളിച്ചന്നെ സുന്നത്താണ്. യജൂസു, ആ കുളിക്കൽ അനുവദനീയമാകും. പോണ സമയത്ത് പറഞ്ഞാൽ മിനൽ ഫജരി, രാവിലെ മുതൽ, ഫജറ് മുതൽ തന്നെ കുളിക്കൽ പറ്റും, ജായിസാണ്. ഇനി കുളിക്കാൻ പറ്റില്ല, വെള്ളം കിട്ടിയില്ല, അല്ലെങ്കിൽ പനിയാണ്, വെള്ളം മേത്ത് തൊടാൻ പറ്റില്ല, എന്തെങ്കിലും രോഗമാണെങ്കിലോ. ഫഇൻ അജസ, അവൻ അശക്തനായാൽ, തയമ്മമ, അവൻ തയമ്മും ചെയ്യണം. അപ്പം അത്രയും ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് ജുമാക്ക് കുളിക്കുക എന്നുള്ളത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ പറ്റിയൊരു കഥ ഓർമ്മ വരികയാണ് അവിടുത്തെ ചരിത്രം. എല്ലാ സുന്നത്തുകളും ജീവിതത്തിൽ പകർത്താറുണ്ടായിരുന്നു. മുത്തബി സുന്നയാണ്. അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും വെള്ളിയാഴ്ച കുളിക്കൽ ഉപേക്ഷിച്ചിട്ടില്ല എന്ന്. വെള്ളിയാഴ്ച കുളിക്കൽ സുന്നത്താണല്ലോ, ആ സുന്നത്തിനെ ഒരിക്കൽ പോലും ഉപേക്ഷിച്ചിട്ടില്ല. ഏത് തണുപ്പുള്ള നാട്ട് സമയത്തും കുളിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തണുപ്പും ചൂടുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് താങ്ങാൻ പറ്റണതാ. ഭയങ്കര ചൂടാറിഞ്ഞാലും ആ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റും. ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞാലും ആ തണുപ്പ് നമുക്ക് സഹിക്കാൻ പറ്റണ കാലാവസ്ഥയാണ് കേരളത്തിൽ. ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും, പക്ഷേ കേരളം വിട്ട് ഇന്ത്യ വിട്ട് പല ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞാൽ തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. ഉൾക്കൊള്ളാൻ കഴിയൂല, വെള്ളത്തിലൊന്നും തൊടാൻ കഴിയൂല, കൈയൊക്കെ മരവിച്ച് പോകും. ചൂടും അങ്ങനെ തന്നെ, സഹിക്കാൻ കഴിയാത്തൊരു ചൂടായിരിക്കും. അപ്പം അങ്ങനെ ശക്തമായ തണുപ്പുള്ള സമയത്ത് പോലും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ സുന്നത്ത് ഒഴിവാക്കിയിട്ടില്ല എന്ന്. മഹാന്മാരൊക്കെ അങ്ങനെ തന്നെ, മോമിനികളൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പകർത്ത്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തായാലും നമ്മൾ കുളിക്കും, പക്ഷെ കുളിക്ക് വെറുതെ കുളിച്ചിട്ട് കാര്യമില്ല. ഞാൻ വെള്ളിയാഴ്ച കുളിക്കുന്നു, മുത്തനബിൻ്റെ സുന്നത്തിന് വേണ്ടി കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കുമ്പോഴല്ലേ വെള്ളിയാഴ്ചൻ്റെ കുളിയുടെ സുന്നത്ത് കിട്ടുക. വെറുതെ കുളത്തിൽ ചാടി പോന്നാൽ കൂലി കിട്ടൂലല്ലോ. കൂലി കിട്ടണമെങ്കിൽ നീയത്ത് വേണം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. പിന്നെ അങ്ങനെ കുളിച്ച് ഉഷാറായിട്ട് പള്ളിക്കൊക്കെ പോകണം. മൊത്തത്തിൽ നമ്മളൊന്ന് ഉഷാറാവണം. അതാ പറയണു, വൈ എത്തന ലഫ, അവന് വൃത്തിയാവലും സുന്നത്താക്കപ്പെടും. എങ്ങനെ വൃത്തിയാകുക? ബി സിവാക്കിൻ, മിസ്വാക്ക് ചെയ്യൽ കൊണ്ട്. പല്ലിയൊക്കെ തന്നെ, വായ വൃത്തിയാകും, നാവ് വൃത്തിയാവും, പല്ല് വൃത്തിയാവും. ഒന്ന് ഉഷാറായിട്ട് പോവുക, അല്ലാതെ നമ്മൾ സംസാരിക്കണോടുകൂടെ അടുത്ത ആൾ ബോധം കെട്ടുക്കാൻ പാടില്ല. സ്മെല്ലടിച്ചിട്ട് വായ നാറ്റം പാടില്ല. അപ്പൊ പല്ലൊക്കെ തേക്ക്, അത് പ്രത്യേക ഒരു സുന്നത്താ. വെള്ളിയാഴ്ച ആണെങ്കിലും അല്ലെങ്കിലൊക്കെ പല്ലേക്കണം. ആഴ്ചക്ക് വെള്ളിയാഴ്ച മാത്രം പല്ലിയച്ചാൽ മതി, അങ്ങനല്ല, അങ്ങനല്ല കേട്ടോ. എന്നും പല്ലേക്കണം, എപ്പോഴും പല്ലേക്കണം. ഇരിക്കട്ടെ, വെള്ളിയാഴ്ചത്തെ പ്രത്യേക സുന്നത്താ അതൊക്കെ. വഅഖദി ഗുഫിരിൻ, നഖം വെട്ടൽ കൊണ്ടും അവന് സുന്നത്തന്നെ. നഖം വെട്ടുക വെള്ളിയാഴ്ച നഖം വെട്ടൽ പ്രത്യേക സുന്നത്താണ്. നഖം വെട്ടേണ്ടത് എങ്ങനെയാണെന്ന് അറിയാലോ. വലത് കൈയ്യൻ്റെ ചൂണ്ട് വിരൽ ഒന്നാമത് വെട്ടുക, പിന്നെ നടുവിരൽ രണ്ടാമത്, അതിനോടടുത്ത് മൂന്നാമത്, ചെറിയ വിരൽ നാലാമത്, വലത് കൈയ്യൻ്റെ പെരുവിരൽ അഞ്ചാമത്, പിന്നെ
ഇടതുകൈയിൻ്റെ ചെറിയ വിരലെ ആറാമത്, അതിനോടടുത്ത് ഏഴാമത്, നടുവിരലെ എട്ടാമത്, അതിനോടടുത്ത് ഒമ്പതാമത്, അതിനോടടുത്ത് പത്താമത്, അങ്ങനെ പോര. തകമട്ടൽ സുന്നത്ത് അങ്ങനെയാണല്ലോ. പിന്നെ പിന്നെ വലത് കാലിൻ്റെ ചെറുവിരൽ മുതൽ ഇങ്ങനെ പോകുന്നു, ഇടത് കാലിൻ്റെ ചെറുവിരൽ വരെ. പിന്നെ അപ്പോൾ ഈ സുന്നത്തുകളൊക്കെ പാലിച്ച് നഖം വെട്ടുക. നഖം വെട്ടുന്നതിൻ്റെ മുമ്പ് കഴുകലും സുന്നത്താണ്. നഖം വെട്ടി കഴിഞ്ഞാൽ കഴുകലും സുന്നത്താണ്. നഖം വെട്ടിയിട്ട് കഴുകാതെ മാന്തി കഴിഞ്ഞാൽ ചർമ്മരോഗങ്ങളുണ്ടാവും, വെള്ളപ്പാണ്ടുണ്ടാവുമെന്ന് മുത്തുനബി അന്ന് പഠിപ്പിച്ചു, ഇന്ന് ശാസ്ത്രവും കണ്ടെത്തി. അപ്പം അതൊക്കെ നമ്മളൊന്ന് വൃത്തിയായി പോവുക. അതുപോലെ ശരീരം മുടിയും നീക്കുക, മുടിയും നീക്കണം. മുടി വെട്ടാനേക്കുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടാണ് വെള്ളിയാഴ്ച പള്ളിക്കൊണ്ടത്. അങ്ങനെ മൊത്തത്തിലൊന്നുണ്ട് ശുദ്ധികലശം നടത്തുക. അപ്പം കത്തഴി നീക്കുക, റായിഹത്തിന് മണം, കരീഹത്തിന് വെറുക്കപ്പെടുന്ന ദുഷിച്ച വാസനയുള്ളതിന് നീക്കൽ കൊണ്ടും അവന് വൃത്തിയാകണം. മനസ്സിലായത്? മൊത്തത്തിലൊന്നുകൊണ്ട് ഉഷാറാകുക തന്നെ. ഒന്ന് കുളിച്ച് ചെരുപ്പൊക്കെ ഒന്ന് അരച്ച് കഴുകി ഒന്നുകൊണ്ട് ഉഷാറാകുക. അപ്പം എത്ര തയ്യബ, അവന് സുഗന്ധം ഉപയോഗിക്കലും സുന്നത്താക്കപ്പെടും. നമ്മുടെ കയ്യിലൊക്കെ എപ്പോഴും അത്തറും കുപ്പി ചെറുത് കീശയിൽ എപ്പോഴും വേണം. ഇടക്കിടക്ക് അതിങ്ങനെ ഉപയോഗിക്കണം. നമുക്കെന്താ വെച്ചാൽ അത് മലക്കിൻ്റെ സാന്നിധ്യം ഉണ്ടാക്കും, നല്ലത് ശ്വസിക്കുമ്പോൾ ബുദ്ധി വർദ്ധിക്കും, നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവില്ല. അത് മണത്തൊക്കെ ഉണ്ടാവും. നമ്മൾ അത്രക്കൊണ്ട് മണത്ത മനസ്സൊക്കൊരു സുഖമാണത്. അപ്പം അതൊക്കെ നല്ലൊരു കാര്യമാണ്, മുത്തുനബിൻ്റെ ചരിത്രമല്ലേ. അതുപോലെ തന്നെ അടുത്തൊരു സുന്നത്താണ് വയൽബസ, അവൻ ധരിക്കലും അഹ്സന തിയാബി, അവൻ്റെ വസ്ത്രങ്ങളിൽ നിന്ന് കൂടുതൽ നല്ലതിന് വൃത്തിയുള്ളത് അവൻ ധരിക്കുക. വൃത്തി പോരാ വെടുപ്പും വേണം. മനസ്സിലായല്ലോ? കടന്നുറങ്ങുമ്പോൾ എടുക്കണം അതേ കുപ്പായിട്ടെങ്ങാണ്ട് ചുളിഞ്ഞ് പോവുക, അതുകൊണ്ട് പള്ളിക്ക് പോവുകയല്ലേ. കടന്നുറങ്ങുമ്പോൾ ആ കുപ്പായം, പണിക്ക് പോകുമ്പോൾ ആ കുപ്പായം, വേർത്ത് കുളിച്ചാലും ആ കുപ്പായം, ഏയ് അതുകൊണ്ടൊന്നും കക്കൂസ്കുമ്പോളാ കുപ്പായം, നിസ്കരിച്ചുമ്പോളാ കുപ്പായം, അങ്ങനെയല്ല. പള്ളിക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു മട്ടത്തിലും ചുരുക്കിലും വൃത്തിയിലും പോവുക. കുറേ കളർ കുപ്പാണെങ്കിൽ അതിന് ഏറ്റവും നല്ലത് ഏതാ? അഫുദലുഹ, ആ വസ്ത്രത്തിൽ കൂടുതൽ ശ്രേഷ്ഠമായതാകുന്നത്, ആ വസ്ത്രത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായതാകുന്നത് അൽ ബീലു, വെള്ള വസ്ത്രമാണ്. അപ്പോൾ വെള്ളക്കുപ്പായണെങ്കിൽ അവിട്ട് പോവുക. മൂലിയന്മാരാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും സുന്നത്ത്. മൂലിയന്മാർക്കും നാടന്മാർക്കൊക്കെ വെള്ളട്ട് പോലെ തന്നെയാണ് സുന്നത്ത്. എന്നാൽ ഖത്തീബ് അങ്ങനെയല്ല. ഖത്തീബ് ഒന്നുകൂടി ഉഷാറായിട്ട് വരാം. ഈ പറഞ്ഞത് തന്നെ എല്ലാവർക്കും വളരെ ഉഷാറാണോ? ഖത്തീബ് അതിനേക്കാളും ഉഷാറാവണം. അതെങ്ങനെയാണ്? വൽ ഇമാമു, ഇമാമാകുന്നത് യസീദു, അവൻ കൂടുതലാക്കണം. അലൈഹിം, അവരെക്കാൾ, മഅ്മൂമീങ്ങളെക്കാൾ കൂടുതലാക്കണം. ഫിസീനത്തി, ഭംഗിയിൽ, നല്ല ഗ്ലാമറിലാണ് വരേണ്ടത്. അടിപൊളി വസ്ത്രമൊക്കെ ഇട്ട് തേച്ച് മിനുക്കി നല്ല ഉഷാറിൽ, ആ ഇത് നമ്മളെ ഖത്തീബാണല്ലേ, അങ്ങനെ നല്ല റാഹത്തിൽ വരണം. തലപ്പാവ് തിരിച്ച് അതിനെ മേലെ ഒരു വയൽമുണ്ടിട്ട്, ഖത്തീബന്മാർ വെള്ളിച്ച് വരാണ്ടിട്ടില്ലേ, അതിനെ മേലെ ഒരിതിട്ട് അങ്ങനെ ഒരു റാഹത്തിലാണ്. നീളക്കുപ്പായൊക്കെ ഇട്ട് നല്ല ഹൈബത്തിലും വക്കാറിലുമാണ് വരേണ്ടത്. വൽ ഇമാമു യസീദു അലൈഹിം ഫി സീനത്തി, ഭംഗിയിൽ ജനങ്ങളെക്കാൾ കൂടുതൽ ഇമാം എന്താക്കണം, ഭംഗി വർദ്ധിപ്പിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം കേട്ടോ. ഈ അത്തറും കുപ്പിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടാണ്, നല്ലതാണ്, നല്ലൊരു സ്വഭാവമാണ്. അതുപോലെ കുളിൻ്റെ വിഷയം പറഞ്ഞല്ലോ, സുഹൈഹുൽ ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഹദീസ് ഉണ്ട്. ഒരാൾ ജുമാക്ക് വരാൻ ഉദ്ദേശിച്ചാൽ അവന് കുളിക്കൽ സുന്നത്താണ്, കുളിക്കട്ടെ എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, ബുഖാരിയിലുണ്ട്. വെള്ളിയാഴ്ച കുളിച്ചാൽ ഒന്ന് ഒളു, ഒന്ന് ഉഷാറായാൽ അവൻ നബിചര്യയെ മുറുകെ പിടിച്ചു എന്ന് പറഞ്ഞ ഹദീസ് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗുഹ്യരോമം, തൊക്കു രോമം, ഇങ്ങനെ നീക്കേണ്ടതൊക്കെ നീക്കുക. ഒക്കെ ഒന്ന് വൃത്തിയായിട്ടാണ് വെള്ളിയാഴ്ച പോകുന്നത്, ഒന്ന് ഉഷാറായിട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ധാരാളം സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താൻ. നാഥൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാല്ലാ. എല്ലാവരും ദുആർക്കിയും മുസന്നിഫ് മഷായിഖിനി വൽ ഫാത്തിഹോദി ദുആർക്കി ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തഖബ്ബലല്ലാഹ് അൽഹംദുലില്ലാഹ് തഖബ്ബലല്ലാഹ്.